പ്രേതം ഇങ്ങനെയല്ല. പ്രേതം പേര് എങ്ങനെയാണ്? നീയോ പ്രേതമാണ്, പൂച്ചന്റെ പ്രേതമല്ല. അനുസരണയില്ലാത്തത് പ്രേതം പേര് തോന്നിയവാസി. അത് വണ്ടി ഓട്ടിക്കല്ലേ? ഇങ്ങനെയാണ് പ്രേതം വരിക. കണ്ണൊക്കെ തുറപ്പിച്ച് നോക്കി. എങ്ങനെയാ പ്രേതം വരിക? എങ്ങനെ പ്രേതം വരിക? എങ്ങനെ പ്രേതം വരിക? എങ്ങനെയുണ്ട് പ്രേതോ? പ്രേതം ഇവിടെ ഉണ്ട്. എവിടെ പോയിന്ന്? ട്രൈപോഡ് കണ്ടോ? ട്രൈപോഡ് കണ്ടോന്ന്? പോട പൊട്ട. അങ്ങനെ എടുക്കണ്ട നീ. അല്ല മാസ്ക് മാറ്റാൻ പറയ. കുക്കു വന്നതോടെ കൂടി മിന്നുവിനെയും കണ്ടൂടാ, എന്നെയും കണ്ടൂടാ. പിന്നെ കൊത്തത്. അമ്മ ടാറ്റി പോണു. നീ വേണ്ടിട്ടാണ്. ഇറങ്ങി ആ പെണ്ണ് പോടി. ഇവിടെ പാടാ നീ, ഇവിടെ പാടാ വെകിളി പിടിച്ചവനെ. ഇവിടെ പാടാ, ഇവിടെ വേഗണിക്കുന്ന പോയി. എന്തേലും വിടാൻ വേണ്ടിട്ടാണ്ടാ ചെക്ക നിന്നെ. കെണിയും ചെക്കനല്ല അതെ. ഇനി നീ ആര് കുമ്മ കൊടുക്കും? കാണാലോ അതിനെ ഇഞ്ചി കുത്തുന്നു. ഓടിക്കാട്ട് പോടാ അടുക്കളയിന്ന്. കൈ കാട്ടാൻ പറ. അടിക്കേ കൈ കാണിക്കാൻ പറ. ഒരു അടി കൊടുക്കാൻ. അവനെ തൊടണ്ട നീന്ന്. അമ്മനെ പോയി കൊത്തിട്ട് ഓടി വാ പറഞ്ഞാ മതി. പിന്നെ പെട്ടെന്നിപ്പോ അവന്റെ ബോഡി ഗാർഡാണോ? ആണോ നീ? തിന്നാൻ തരും ഞാനല്ലേ തിന്നാൻ തരുന്നേ. കാട്ടട കൈ. അപ്പോ ഞാൻ പോണപ്പാ. എന്താ ചെക്കൻ്റെ ഒരു എവിടേക്ക് വരുന്നു കയ്യിലാണ് തൂങ്ങും. ശരി ഇപ്പൊ വരാ. ദിലീപ് പറയണ പോലെ ഏട്ടൻ്റെ വിഷമിക്കണ ഞാനിപ്പൊ തന്നെ വരാ പറഞ്ഞിട്ട് ഇല്ല. മിന്നോ ഏട്ടനെന്തിനാ വിഷമിക്കണ? ഞാനിപ്പൊ തന്നെ വരാ പറഞ്ഞിട്ട് ഇപ്പം പോണ്. ശ്രദ്ധിച്ച് പോയിട്ട് ബൈ. യാത്ര പോയി ഒരാള്. ഇതാ വന്നു. ശ്രദ്ധിച്ചു പോ. കുക്കുവിനെ കൊണ്ടാക്കാൻ വന്നാ ഞങ്ങള്. റെയിൽവേ സ്റ്റേഷനിൽ വന്നതാണ് കുക്കുവിനെ കൊണ്ടാക്കാൻ.
ഇല്ല പിന്നോ റെയിൽവേ സ്റ്റേഷനിൽ വന്നാണ് കുക്കുനെ കൊണ്ടാക്കുക. ശരിട്ടാ വിളിക്കേ. ഡാ വണ്ടി കയറിയിട്ട് വിളിക്കടാ. പുതിയ കാറാണ്. ഇതൊക്കെയോ എന്താ നീല ചന്തമാണ്. എനിക്ക് നീല വണ്ടി എടുക്കണം. പിന്നെ ഈ 2 വണ്ടിയും കൂടെ കൊടുത്തിട്ടേ ആ നീല കളറുള്ള വണ്ടി എടുത്താൽ നമുക്ക്. അറിയില്ലേ പതുക്കെ അവിടെ എത്തുമ്പോ തിരിയാൻ അറിയും വഴി. ഒരു ഹമ്പ് കാണും. അപ്പൊ റൈറ്റിക്ക് തിരി. നമ്മളെന്തും വരുന്ന വഴിയല്ലേ. പോട്ടെ പോട്ടെ മതി മതി. അവിടെ കമ്പിയുണ്ട്. മതിയടി. കണ്ട അവള് പിന്നെയും കൊണ്ട് നിർത്തിട്ടുണ്ട്. ഇനി ഈ സ്റ്റെപ്പും കൂടെ കളയണം. സ്റ്റെപ്പിന് ചേർത്തി നിർത്താൻ വേണ്ടിയിട്ടാണ്. അത് കുക്കു. അവനാണെങ്കിൽ ബ്ലേഡ് പോലെ കൊണ്ട് നിർത്തും. എന്നിട്ട് മുട്ടിച്ച് നിർത്തുക. അപ്പോൾ ഓക്കെ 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 മതിയടി പെണ്ണേ. നീ നോക്കാൻ വരാൻ വിളിച്ചതല്ലേ. മതി മതി. എന്നാൽ അതിൽ കൊണ്ട് കുത്തിക്കോ. നോക്കി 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 അതിൽ കൊണ്ട് കുത്തിക്കോ പറയാ. പപ്പായ കൊടുക്കേമാ മേനേടി പപ്പു പപ്പായ ഹബ്ബു പപ്പായ പപ്പായ എന്നാ കഴിച്ചോ കഴിച്ചോ. എന്താ അത്?